ഹലോ ഗൈസ്, എന്താ പറഞ്ഞാൽ ചങ്ങളെ സെറ്റ് അല്ലേ? അപ്പൊ നല്ല മഴയല്ലേ, എല്ലാരും വരത്തൊക്കെയല്ലേ. ഇമ്മാന് തേങ്ങ ഒളിച്ചു വെച്ചു. പിന്നെ അല്ല, ഇതൊക്കെ എന്ത് സിമ്പിൾ കേസ് അല്ലേ. കഴിഞ്ഞപ്പോ ചുരുക്കാക്കാൻ വർക്കൊന്നുമില്ല, പോകുന്ന വർക്ക് ഉണ്ട് നമുക്ക്. പിന്നെന്താ നമ്മളെ കാക്ക് കൂടി അങ്ങനത്തെ ആശം ഇൻവെർട്ടർ ഫിറ്റ് ചെയ്യാൻ പോകണ്ട. അപ്പൊ ബാറ്ററി മാറ്റി ഫിറ്റ് ചെയ്യാണ്ട്, അതുപോലെ ഇൻവെർട്ടർ മാറ്റി ഫിറ്റ് ചെയ്യാണ്ട് സിമ്പിൾ കേസല്ലേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെ ബാറ്ററി കംപ്ലൈന്റ് ആണ്, ഇപ്പൊ നടക്കൂല എന്ന് പറഞ്ഞു. അപ്പൊ ചെയ്ത് നമ്മൾ അവിടെ എസ്കേപ്പ് ആയിട്ടോ. അപ്പൊ ചുരുക്കാക്കാരെ കടയിൽ പോയപ്പോ ചെയ്ത് കുറെ നേരം പോസ്റ്റ് ആക്കി ആശാൻ പറഞ്ഞു ഞാൻ പോവാന്ന് പോയി. ആശാൻ പറഞ്ഞോട് പറഞ്ഞു നമുക്കൊരു വർക്ക് ഉണ്ട് പോവല്ലോ വെച്ചു. പിന്നെ അല്ല നമ്മൾ വെറുതെ അപ്പൊ ആശാൻ KSF പോയിട്ട് പൈസ കണ്ടാറ്. ഞാൻ ബാക്ക് പോയി. അപ്പൊ നമ്മൾ ആരുടെ ചെക്കാണ് കണ്ടായിട്ടോ. അപ്പൊ ആശാനെ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞത് ആശാൻ പൈസ അടിച്ചാൽ നമ്മൾ വേറെ എസ്കേപ്പുള്ള പേരാണ്. അപ്പൊ ഇനി വേറെ വീട്ടിൽ വർക്ക് ഉണ്ടായിരുന്നു. ഞാൻ പോവല്ലേ വെച്ചു. പിന്നെ അല്ല അങ്ങനെ ഈ വീട്ടിൽ നമ്മൾ വർക്കാണ്ട് കണ്ടോ. അപ്പൊ LED വർക്കാണ് ആശാൻ വർക്ക് ചെയ്യുന്ന വർക്കാണ്ടോ. താല്പര്യം പറഞ്ഞ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചുതരാം. അപ്പൊ വർക്ക് പഠിക്കുമ്പോൾ സംഭവം വെച്ചാൽ ഒരു LED വർക്ക് ചെയ്യില്ല, സംഭവം കംപ്ലൈന്റ് ആണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ കുറെ നേരം പോസ്റ്റ് ആയിരുന്നു. ആശാന്റെ അടുത്ത് വലിയ സപ്പൻ എടുത്തില്ലുണ്ട്. അപ്പൊ ആശാൻ എടുത്തോണ്ട് കടയിൽ പോയിട്ട് അതേറെ നമ്മൾ പോസ്റ്റ് ചെയ്ത്. പിന്നല്ല അത് ഫിറ്റ് എന്താ പണി ഇത്ര പണി ഞാനൊരു ഫിറ്റ് ചെയ്താൽ കൊടുത്തു എന്നെ മോനെ തെറ്റി. അങ്ങനെ നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയാണ്. ഇന്ന ഇറങ്ങാൻ നോക്കുമ്പോ പെരുമ്പായ. അപ്പൊ താത്ത ചായ അടിക്കല്ലേ. പിന്നല്ല നല്ല ചായ അടിപൊളി. അതിനൊക്കെ നമുക്കൊരു സാധനം കൂടി ഫിറ്റ് ചെയ്യാണ്ടാറ്. എന്തൊക്കെ സെയിം സാധനം തന്നെ. അങ്ങനെ ഫിറ്റ് ചെയ്യാൻ വേണ്ടി കടയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഞങ്ങള് ഇപ്പഴത്തേക്ക് ഇൻവെർട്ടർ ബാറ്ററി ഷിഫ്റ്റ് ചെയ്യാൻ ബോസ് ഓണറാണ്. നമുക്ക് ഇപ്പൊ നടക്കൂല, കംപ്ലൈന്റ് ഉള്ളതുകൊണ്ട് എന്ത് ചെയ്ത് നമുക്ക് സർവീസ് ചെയ്തിട്ട് പോയി. ആ പണി ഞങ്ങൾ പാടില്ലേ. അങ്ങനെ പേരപ്പോ നല്ല പാനികൾ നല്ല കൂടുണ്ട്. താല്പര്യം പറഞ്ഞ പാർസൽ അയച്ചുതരാം. അപ്പൊ നല്ല ലൈക്ക് കളി പോലെ കൂടി